ഹായ് ഫ്രണ്ട്സ്, വി ആർ സ്റ്റൗസ് എന്നതിൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ അടുപ്പ് കത്തുന്നില്ല. ഇത് രണ്ടും സിമ്മിലിടുമ്പോൾ ഓഫാണ്. അത് കുറച്ച് വയ്ക്കുമ്പോൾ അണഞ്ഞു പോകും, കെട്ടുപോകും. അപ്പോൾ അത് നമ്മൾ എങ്ങനെ റെഡിയാക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സിമ്മിലിടുമ്പോൾ ഓഫാണ്. കുറച്ച് വയ്ക്കുമ്പോൾ കിടന്നു. ഇത് ഇത്രയും കത്തും. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ബട്ടായിട്ട് നമുക്ക് ഈ നോബ് ആദ്യം അഴിച്ചെടുക്കാം. മെയിൻ പൈപ്പ് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ബർണർ ഊരി മാറ്റി വയ്ക്കാം. ബർണറൊക്കെ വേഗം അഴിച്ചാൽ പോരുന്നുണ്ട്, അത്ര ടൈറ്റ് ഇല്ല. ചിലവരൊക്കെ തുരുമ്പായിട്ട് കട്ട് ചെയ്യേണ്ടി വരാറുണ്ട്. അതൊന്ന് സിമ്പിളായിട്ട് പോകും. ഈ ഭാഗം അഴിച്ചു കൊടുക്കണം. അഴിച്ച് പുറത്തോട്ട് എടുക്കുമ്പോൾ നമുക്ക് സൗകര്യമായിട്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് മേലെ തന്നെ അഴുക്കുണ്ട്, അപ്പോൾ അത്രയും അഴുക്ക് ഉള്ളിലുണ്ട്. ഇത്ര സ്റ്റൗകളായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുക. പണ്ട് കാലത്തേക്ക് ഇതിന് കംപ്ലൈൻറ്റ്സ് കുറവായിരിക്കും. ഇത്ര സ്റ്റൗകൾ പൈപ്പ് പോന്നിട്ടുണ്ട്. ഈ പൈപ്പ് പിടിച്ചിട്ട് മാറ്റി ഫ്രെയിം ഊരി നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതാണ് ഇതിൻ്റെ വാൾവ്, ഗ്യാസിൻ്റെ. അപ്പോൾ നമ്മൾ ഈ വാൾവ് ഊരിയിട്ട് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ നിറയെ അഴുക്കുണ്ടാവും. ഇത് ചെറിയ ഇതുകൊണ്ട് വേണം അത് ഊരിയെടുക്കാൻ.
ത്രെഡുള്ള ചെറിയ പിരിയാണ്. അത് പിരി പോയാലൊക്കെ ബുദ്ധിമുട്ടാണ്, ലീക്ക് ചെയ്യും. ശ്രദ്ധിക്കണം. പേസ്റ്റ് പോലെയായിട്ടാണ് ഇരിക്കുന്നത്, അഴുക്കാണ് ആകെ. അത് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇതിൻ്റെ 7 സ്പാനറാണ്, അത് ബാഗിലെവിടെയാണ്. അപ്പോൾ അത് തന്നെ എടുത്തുന്നുള്ളൂ. നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ 7ൻ്റെ സ്പാനോട് തന്നെ അഴിക്കണം. 7ൻ്റെ ലൈറ്റുണ്ട്, ഇത് നമുക്കത് ബുദ്ധിമുട്ടാവും. ത്രെഡ് പോവും, പിരി പോവും. മണ്ണെണ്ണ നല്ലോണം എടുത്തിട്ട് ഉൾഭാഗമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്യുക.